BTS Mall, വളരുന്ന ബന്ധം തുടരുന്ന വിശ്വാസം. ഓപ്പോസിറ്റ് ബസ് സ്റ്റാൻഡ്, മഞ്ചേരി റോഡ്, പാണ്ടിക്കാട്. കീരാറ്റൂരിൽ അനിമൽ ഹെൽത്ത് ക്യാമ്പ് സംഘടിപ്പിച്ചു. പൂന്താന സ്മാരക ഗ്രന്ഥാലയത്തിൽ നടത്തിയ ക്യാമ്പ് ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് ജമീല ചാലിയത്തോടി ഉദ്ഘാടനം ചെയ്തു. കീരാറ്റൂർ വെറ്റിനറി ഡിസ്പെൻസറി, മലപ്പുറം മൊബൈൽ ഡയഗ്നോസ്റ്റിക് ലാബ്, ക്ലിനിക്കൽ ലാബ് എന്നിവയുടെ സംയുക്ത ആഭിമുഖ്യത്തിലാണ് സംസ്ഥാന മൃഗസംരക്ഷണ വകുപ്പിന് കീഴിൽ അനിമൽ ഹെൽത്ത് ക്യാമ്പ് സംഘടിപ്പിച്ചത്. കോവിഡ് എന്ന മഹാമാരി നീണ്ടുപോകുന്ന സാഹചര്യത്തിൽ മൃഗപരിപാലനത്തിലേക്ക് കൂടുതൽ ആളുകൾ കടന്നു വരുന്നുണ്ടെന്നും ഇത്തരത്തിലുള്ള ക്യാമ്പുകൾ അവർക്ക് ഏറെ ഉപകാരപ്പെടുമെന്നും ചടങ്ങിൽ മുഖ്യപ്രഭാഷണം നടത്തിക്കൊണ്ട് ജില്ലാ കോർഡിനേറ്റർ ഡോക്ടർ യു അബ്ദുൽ ലത്തീഫ് പറഞ്ഞു. നമുക്കറിയാം ഈ കൊറോണ 2 വർഷത്തോളമായി കോവിഡ് ബാധിച്ച്, അപ്പോൾ നമുക്കറിയാം മൃഗസംരക്ഷണ മേഖലയിലേക്ക് വന്നിട്ടുള്ള ആളുകളുടെ എണ്ണം കൂടിക്കൊണ്ടിരിക്കുകയാണ്. പല ആളുകൾക്കും ജോലികൾ നഷ്ടമായി. ഇപ്പോൾ ബസ്സിൽ പോകുന്ന ആളുകൾ, മറ്റേ ടാക്സി, അങ്ങനെ അവർക്കൊക്കെ ജോലികൾ നഷ്ടമായി. അപ്പോൾ എല്ലാവരും മൃഗസംരക്ഷണത്തിലേക്ക് വന്നുകൊണ്ടിരിക്കുകയാണ്. അപ്പോൾ നമുക്കറിയാം അവരിപ്പോൾ കൊണ്ടുവരുന്ന തമിഴ്നാട് പാലക്കാട് ഏരിയകളിൽ നിന്ന് പശുക്കളെ കൊണ്ടുവരുന്നു. അപ്പോൾ അവിടെ നിന്നുള്ള പശുക്കൾ ഈ കാലാവസ്ഥയുമായി യോജിച്ച് പോകണം. മാത്രമല്ല പല വിധത്തിലുള്ള രക്തത്തിലെ അണുബാധകൾ അവരുടെ ശരീരത്തിലുണ്ടാകും. അപ്പോൾ ശരിയായ രൂപത്തിൽ ശരിയായ സമയത്ത് ചിട്ടയായ രോഗനിർണയം നടത്തുക എന്നുള്ള ഉദ്ദേശമാണ് നമ്മൾ ഉദ്ദേശിക്കുന്നത്. അപ്പോൾ ഈ പശുക്കളിൽ മാരകമായ അസുഖങ്ങൾ ഉണ്ടാകും. അത് തൈലേറിയ, അനാപ്ലാസ്മ, ബെബീസിയ, പാസ്റ്റുറല്ല എന്നൊക്കെ പറഞ്ഞ രക്തത്തിലൂടെ അണുക്കൾ, അതായത് ചെള്ളുകളും ഈച്ചകളും, വലിയ ഈച്ചകളും കടിച്ചിട്ട് പകരുന്ന അസുഖങ്ങളാണ്. അപ്പോൾ ഒരു അസുഖമുള്ള പശുവിനെ മറ്റേ ചെള്ളു കടിച്ചു കഴിഞ്ഞാൽ അങ്ങനെ രോഗങ്ങൾ പടർന്നുകൊണ്ടിരിക്കും. അപ്പോൾ നമ്മൾ സമയത്തിന് ചികിത്സ നൽകി നമുക്കതിന് രക്ഷിക്കാൻ പറ്റും എന്നുള്ളതാണ്. അപ്പോൾ അതിന് നമുക്ക് ലാബ് സൗകര്യമുണ്ട്. ഇപ്പോൾ നമ്മളിവിടെ ലാബുമായിട്ട് സൗകര്യമായിട്ടാണ് വന്നിട്ടുള്ളത്. അപ്പോൾ ഇവിടെ ക്യാമ്പിൽ നിങ്ങൾ പരമാവധി മൃഗങ്ങളെ കൊണ്ട് അതിൻ്റെ സേവനം ഉപയോഗപ്പെടുത്തണം എന്നാണ്. ഉദ്ഘാടന ചടങ്ങിൽ ഗ്രാമപഞ്ചായത്ത് വൈസ് പ്രസിഡന്റ് എൻ മുഹമ്മദ് അധ്യക്ഷത വഹിച്ചു. ഗ്രാമപഞ്ചായത്ത് അംഗങ്ങളായ സഫിന അനസ്, ബിന്ദു വടക്കേക്കോട്ട, ചന്ദ്രൻ, ലത്തീഫ്, മിൽക്ക് സൊസൈറ്റി പ്രസിഡന്റ് തോമസ്, നെഹ്റു യുവ ക്ലബ്ബ് പ്രസിഡന്റ് പി പ്രസാദ്, എ റീന തുടങ്ങിയവർ പ്രസംഗിച്ചു. മൃഗപരിപാലനവുമായി ബന്ധപ്പെട്ട ബോധവൽക്കരണ പരിപാടിക്ക് വെറ്റിനറി സർജൻ ഡോക്ടർ പി അബ്ദുൽ നാസർ, എപ്പിഡമോളജിസ്റ്റ് ഡോക്ടർ ഷംന എന്നിവർ നേതൃത്വം നൽകി. കീഴാറ്റൂർ പൂന്താന സ്മാരക വായനശാലയിൽ നടന്ന ക്യാമ്പിൽ മൃഗങ്ങൾക്കുള്ള പരിശോധനയും നടന്നു. ന്യൂസ് ബ്യൂറോ, കീഴാറ്റൂർ.